കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. മാവൂർ പൈപ്പ് ലൈൻ റോഡിൽ ഗ്രാസിം സ്റ്റേഡിയത്തിന് സമീപത്ത് നിന്നാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. കുറ്റിക്കാട്ടൂർ സ്വദേശിയായ നെടുംപറമ്പ് കുന്ന് ഉനൈസിനാണ് പരിക്കേറ്റത്. കുറ്റിക്കാട്ടൂർ സ്വദേശിയായ നെടുംപറമ്പ് കുന്ന് ഉനൈസിനാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. മാവൂർ പൈപ്പ് ലൈൻ റോഡിൽ ഗ്രാസിം സ്റ്റേഡിയത്തിന് സമീപത്തു നിന്നാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. സെൻട്രിംഗ് തൊഴിലാളിയായ ഉനൈസ് രാവിലെ 7 മണിയോടെ ബൈക്കിൽ ജോലിക്ക് പോകുമ്പോഴാണ് കാട്ടുപന്നി ഓടിയെത്തി കുത്തി പരിക്കേൽപ്പിച്ചത്. വിവരമറിഞ്ഞെത്തിയ പരിസരവാസികൾ ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കും കൈകൾക്കും കാലിനുമാണ് പരിക്കേറ്റത്. ഏറെക്കാലമായി കാട്ടുപന്നി ശല്യം രൂക്ഷമായ പ്രദേശമാണ് ഗ്രാസിം സ്റ്റേഡിയത്തിന്റെ പരിസര പ്രദേശങ്ങൾ. കഴിഞ്ഞ 2 മാസത്തിനിടെ നിരവധി പേർക്കാണ് ഇതിനു സമാനമായ രീതിയിൽ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. 7 മണിയാകുമ്പോൾ ഇയാൾ പണിസ്ഥലത്തേക്ക് പോവാണ്. പണിസ്ഥലത്തേക്ക് പോകുമ്പോൾ ബൈക്കായിട്ട് വരുമ്പോൾ ഇയാളെ കണ്ടതിൽ ബൈക്കുമ്പോൾ പോകുമ്പോൾ പന്നി വന്ന് ഇയാളെ ആക്രമിക്കുക ചെയ്തത്. പന്നി ആക്രമിച്ച് ഇയാൾ വീണ്, ഇയാളെ മുഖത്ത് കൈക്കൊക്കെ പരിക്കേറ്റിന്. ഇയാൾ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഇയാളെ ജീവൻ തിരിച്ചു കിട്ടി. ഇന്നലെയുള്ള സംഭവമല്ല, ഇതിപ്പോൾ ഒരു മാസത്തിനടുക്ക് തന്നെ 3-4 ആൾക്കായി കുത്തുന്നു. കാട്ടുപന്നികൾ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും നേരെ തിരിയാൻ തുടങ്ങിയതോടെ ജനങ്ങളാകെ ഭീതിയിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരത്തിന് അധികൃതരുടെ ഭാഗത്തുനിന്നും അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, മാവൂർ.